ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. മാതാജിയുടെ അവിടെ നല്ല മഴയായിട്ട് നെറ്റ് പ്രോബ്ലം ആയിട്ട് മാതാജിക്ക് ഇന്ന് കയറാന് പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോ കയറിയതാട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പൂജ ഇപ്പോ ഹോളിഡേയ്സ് ഒന്നും കഴിഞ്ഞില്ല. എല്ലാവരുടെ ഇപ്പൊ എത്ര പേര് വന്നിട്ടുണ്ട്? 11 പേരിൽ 9 പേര് ക്ലാസ്സിൽ വന്നിട്ടുള്ളൂ അല്ലെ? മടിയായി തുടങ്ങി എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ആഴ്ചയിൽ 3 ദിവസമല്ലേ ക്ലാസ് ഉള്ളു? ഓർമ്മ വരുന്നില്ല? അത് ദിവസം വരെ ഓർമ്മയില്ലാണ്ടാണോ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 6 ധ്യാനയോഗം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന അധ്യായം ഏതാണ്? അധ്യായം 6 ധ്യാനയോഗാണ്. അധ്യായം 5 ഓർമ്മയുണ്ടോ? ലാസ്റ്റ് എന്താ പറഞ്ഞു നിർത്തിയെന്ന്? ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാനെ കുറിച്ചിട്ട് 3 കാര്യങ്ങൾ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനം ജ്ഞാത്വ മാശാന്തി മൃച്ഛതി. ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയുള്ള വ്യക്തികളാണ് കൃഷ്ണാവബോധത്തില് ശാന്തി ശ്ലോകം എന്നാണ് നമ്മൾ ഈ ശ്ലോകത്തിന് അറിയപ്പെടുന്നെന്ന് പറഞ്ഞു. 5-ല് 29ാമത്തെ ശ്ലോകം ശാന്തി ശ്ലോകം എന്നാണ് അറിയപ്പെടുന്നത്. എങ്ങനെയുള്ള വ്യക്തികൾക്കാണ് ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞിട്ട് ശാന്തി കിട്ടുന്നതെന്ന് പറഞ്ഞു. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തുമാണ്, അഭ്യുതകാംക്ഷിയാണെന്ന് ഭഗവാനെ മനസ്സിലാക്കുന്നത് ആരാണോ അവർക്കാണ് ഭൗതിക ലോകത്തിലെ ക്ലേശങ്ങൾ ഒഴിഞ്ഞിട്ട് ശാന്തി കിട്ടാന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. അതായത് ഭഗവാന്റെ രഹസ്യങ്ങൾ, ഭഗവാനെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കുന്ന വ്യക്തികൾക്ക് മാത്രമാണ് ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് ദുരിതങ്ങൾ ഒഴിഞ്ഞിട്ട് ശാന്തി കിട്ടാന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ എന്തൊക്കെയാ മനസ്സിലാക്കേണ്ടത്? ഭഗവാൻ ആരാണ്? ഭഗവാൻ യജ്ഞങ്ങളുടെ എല്ലാ യജ്ഞത്തിന്റെയും അധിപനാണ്, ഭോക്താവാണ്. ഭഗവാൻ എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ്, എല്ലാ ദേവന്മാരുടെയും അധിപനാണ്, പിന്നെ സർവ്വ ജീവജാലങ്ങളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ്. അപ്പൊ എല്ലാ ദേവന്മാരുടെയും അധിപനും സർവ്വ ജീവജാലങ്ങളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയും അതുപോലെ തന്നെ യജ്ഞത്തിന്റെയും തപസ്സിന്റെയും ഒക്കെ ഭോക്താവും. ഈ 3 കാര്യങ്ങൾ ഭഗവാനെ കുറിച്ചിട്ട് മനസ്സിലാക്കുന്നത് ആരാണോ അവർക്കാണ് ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞിട്ട് ശാന്തി കിട്ടാന്നുള്ളതാണ് ഭഗവാൻ നമ്മളടുത്ത് പറഞ്ഞത്.
ഇനി ഭഗവാൻ ആറാമത്തെ അധ്യായത്തിലെ ധ്യാനയോഗത്തിലെ സന്യാസിനെ കുറിച്ചിട്ടൊക്കെയാണ് ആറാമത്തെ അധ്യായത്തിൽ നമ്മൾ പറയുന്ന ഒരു സന്യാസി എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് ധ്യാനിക്കുന്നതൊക്കെ, അഷ്ടാംഗ യോഗയൊക്കെയാണ് നമ്മൾ ഈ ആറാമത്തെ അധ്യായത്തിൽ കാണാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ. ആറാമത്തെ അധ്യായത്തിന് 6 പാർട്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തില് 1 മുതൽ 4 വരെയുള്ള ശ്ലോകം നിസ്സംഗതയിലൂടെ യോഗയിൽ എങ്ങനെയാണ് മുന്നേറാന്ന് പറയാണ്. 5 മുതൽ 9 വരെ യോഗാരൂഢ, നിസ്സംഗതയോടെ പ്രവർത്തിക്കുന്ന യോഗാരൂഢയെ കുറിച്ച് പറയുന്നു. മൂന്നാമത്തെ പാർട്ടില് 10 മുതൽ 32 വരെയുള്ള ശ്ലോകത്തില് യോഗ പരിശീലനത്തിന്റെ ഘട്ടങ്ങളെ കുറിച്ച് പറയുന്നു. 33 മുതൽ 36 വരെ പ്രക്ഷുബ്ധമായ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്നാണ് പറയുന്നത്. ലാസ്റ്റ് 37 തൊട്ട് 45 വരെ വിജയിക്കാത്ത യോഗിയുടെ ലക്ഷ്യസ്ഥാനം എന്താന്ന് പറയുന്നു. 46, 47 ഏറ്റവും അത്യുത്തമനായിട്ടുള്ള യോഗി ആരാണെന്നാണ് പറയുന്നത്. അപ്പൊ ഫസ്റ്റത്തെ പറയുന്ന പാർട്ട് എന്താണ്? നിസ്സംഗതയിലൂടെ യോഗയിലുള്ള മുന്നേറ്റം. നിസ്സംഗതയിലൂടെ എങ്ങനെയാണ് യോഗയില് മുന്നേറാന്ന് പറയുന്നത്. അപ്പൊ നിഷ്കാമ കർമ്മയോഗികളെ പോലെ അഷ്ടാംഗ യോഗികൾ മുന്നേറാൻ നിസ്സംഗതയിൽ ഏർപ്പെടുന്നു. അപ്പൊ അഷ്ടാംഗ യോഗികള് എങ്ങനെയാണ് അവര് പ്രാക്ടീസ് ചെയ്തുകൊണ്ട്, അവർ ഓരോ യോഗയിലൂടെ ഓരോന്ന് ചെയ്തിട്ടാണ് അവര് എന്തിൽ മുന്നേറുന്നത്? ഈ നമ്മളെ ഭക്തിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുക. അത് എങ്ങനെയാണെന്ന് പറയാം. അപ്പൊ നമ്മൾ മൂന്നാമത്തെ അധ്യായത്തിൽ കർമ്മയോഗത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞു നിഷ്കാമ കർമ്മ, ഭഗവാന് എല്ലാതും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്ത് കണ്ടു? ഭഗവാനെ കുറിച്ചിട്ട് ഒരു ഗുരുവിനെ സ്വീകരിച്ച് ഗുരുവിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? വിനയത്തോടെ, സേവന ഭാവത്തോടെ ഭഗവാനെ കുറിച്ച് ആ ഗുരുവിൽ നിന്ന് മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? നമ്മൾ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഒരു ഗുരുവിന്റെ വഴി നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങള് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത് എങ്ങനെ? ഒരു ഗുരുവിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു. 5-ാമത്തെ അധ്യായത്തില് ഭഗവാൻ അപ്പൊ എന്താ പറഞ്ഞത്? ഭഗവാനെ കുറിച്ചിട്ട് പറഞ്ഞു തന്നല്ലേ നമുക്ക്. 5-ാമത്തെ കൃഷ്ണാവബോധം, ഈ കർമ്മയോഗം, നമ്മൾ ഈ പ്രവൃത്തികള് കൃഷ്ണാവബോധത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് 5-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു. പിന്നെ 6-ാമത്തെ അധ്യായം ധ്യാനയോഗം എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഭഗവാനെ ധ്യാനയോഗം എന്ന് പറയുന്നത് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ശ്രമിക്കുക. അതാണ് നമ്മൾ ധ്യാനയോഗം എന്ന് പറയുന്നത്. ഭഗവാനെ ധ്യാനിക്കുകയാണ് നമ്മളുടെ മനസ്സിൽ. അങ്ങനെ നമ്മൾ എന്തിലേക്ക് എത്തണം? ഇതൊക്കെ നമ്മൾ എന്തിനാ വേണ്ടി ചെയ്യുന്നത്? ആത്മസാക്ഷാത്കാരം ലഭിക്കാൻ വേണ്ടിയിട്ടില്ല, നമുക്ക് ആത്മസാക്ഷാത്കാരം കിട്ടാൻ വേണ്ടിയിട്ട്, ഭഗവത് ധാമത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്, ഭഗവാന്റെ പരമപദത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തില് നമ്മൾ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ എങ്ങനെയാണ് ആത്മസാക്ഷാത്കാരത്തിനായിട്ട് ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഈ ധ്യാന യോഗത്തിൽ നമുക്ക് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ രൂപം എങ്ങനെയാ മനസ്സിൽ ധ്യാനിക്കാണ്. അപ്പൊ അതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സമാധി എന്ന് പറയുന്നത്. അപ്പൊ അതെങ്ങനെയാ ചെയ്യണത് എന്താന്നുള്ളതാണ് നമ്മൾ ഈ അധ്യായത്തില് കാണുന്നത്. തന്റെ പ്രവർത്തനങ്ങളിൽ താൻ സ്വയം ഭരണാധികാരിയല്ലെന്ന് മനസ്സിലാക്കുന്ന ഒരാൾക്ക് നിസ്സംഗത്വം വരുന്നു. കൃഷ്ണന്റെ അനുവാദമില്ലാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് അവൻ മനസ്സിലാക്കുന്നു. നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഭഗവാനെ കുറിച്ച് അറിയുന്നത് കൂടി നമുക്ക് എന്ത് മനസ്സിലാവുന്നു? നമ്മളുടെ എല്ലാം നിയന്ത്രിക്കുന്നതും നമ്മളുടെ നിയന്താവ് ആരാണ്? ഭഗവാനാണെന്ന് നമുക്ക് മനസ്സിലാകുമ്പോ നമുക്ക് എന്തറിയാൻ പറ്റും? നമ്മളുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ ആരല്ല, നമ്മൾ സ്വയം ഭരണാധികാരിയല്ല. നമ്മളുടെ പ്രവർത്തനങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. കാരണം ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. ഭഗവാന്റെ അനുവാദമില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു സത്യം നമുക്ക് മനസ്സിലാവാണ്. എപ്പോഴാണോ നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയുന്നത് അപ്പൊ നമുക്ക് മനസ്സിലാവാണ് നമുക്ക് ഒന്നും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ ആരുടെ നിയന്ത്രണത്തിൽ, ആരുടെ അനുവാദത്തോടെയാണ് നടക്കുന്നത്? ഭഗവാന്റെ അനുവാദത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും നടക്കുന്നത്. നമുക്ക് അതിൽ യാതൊരു പങ്കുമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവണം. ഇപ്പൊ നമ്മൾ കൂടെ ഇരുന്നിട്ട് ഈ ക്ലാസ് ഇപ്പൊ ഞാൻ പറഞ്ഞു തരുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഇതൊക്കെ ആരുടെ നിശ്ചയാണ്? ഭഗവാന്റെ നിശ്ചയാണ്. ഇതില് നമ്മളുടേതായിട്ടുള്ള യാതൊരു റോളും അവിടെ വരുന്നില്ല. നമുക്ക് തോന്നും ഇന്നിപ്പോ ഞാൻ വന്നു അങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷെ സത്യത്തിൽ ഇതൊക്കെ നടക്കണ എങ്ങനെ? ഭഗവാന്റെ അനുവാദം ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എല്ലാതും ഭഗവാന്റെ കൺട്രോളിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പരമാത്മാവ് ഇനി പറയുന്നവയെ അടിസ്ഥാനമാക്കി സ്ഥിരീകരിക്കുകയും അനുമതി നൽകുകയും ചെയ്യുന്നു. ഈ ആഗ്രഹം സഫലമാകാൻ ഈ ജീവാത്മാവ് അർഹനാണോ? ജീവാത്മാവ് ആഗ്രഹിക്കുന്നു. പരമാത്മാവിന്റെ കൽപ്പന ലഭിച്ചതിന് ശേഷം ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളാൽ സാത്വികം, രാജസികം, താമസികം ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റുന്നു. അപ്പൊ എന്താ പറയുന്നത്?
ജീവാത്മാവ് എന്താ ചെയ്യുന്നത്? ജീവാത്മാവിന് ഇങ്ങനെ പലതും ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. ജീവാത്മാവ് ജീവാത്മാവ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആർക്കറിയാൻ പറ്റും? പരമാത്മാവിന് അറിയാൻ പറ്റും. കാരണം പരമാത്മാവ് നമ്മളുടെ ശരീരത്തിൽ, നമ്മളുടെ ഉള്ളിൽ തന്നെ ഉള്ളതാണ് അല്ലെ. അപ്പൊ നമ്മളുടെ ഉള്ളില് പരമാത്മാവ് ഇരിക്കുന്നുണ്ട്. നമ്മൾ ജീവാത്മാവ് ആഗ്രഹിക്കുന്നത് മുഴുവനും പരമാത്മാവിന് അറിയാൻ പറ്റും. പക്ഷെ പരമാത്മാവ് എന്താ ചെയ്യണത്? ജീവാത്മാവ് ആഗ്രഹിക്കുന്ന ആ കാര്യത്തിനുള്ള യോഗ്യത ആർക്കുണ്ടോന്ന് നോക്കാണ് പരമാത്മാവ് നോക്കാണ്. ജീവാത്മാവിന് അതിനുള്ള യോഗ്യത ഉണ്ടോന്ന്. ആ ജീവാത്മാവിന് അതിനുള്ള യോഗ്യതയ്ക്കനുസരിച്ച്, നമ്മളുടെ യോഗ്യതയ്ക്കനുസരിച്ച് ആണ് നമുക്ക് നമ്മളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നത്. നമുക്ക് ആഗ്രഹിക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. ആ ആഗ്രഹത്തിന് നമുക്കത് അനുവദിച്ചു തരാനുള്ള ഒരു യോഗ്യത ഉണ്ടെങ്കിൽ, നമുക്കതിനുള്ള ക്വാളിറ്റി ഉണ്ടെങ്കിൽ ഭഗവാൻ അതിനുള്ള പെർമിഷൻ തരുന്നു. അങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നത്. അതെങ്ങനെയാണ് നടക്കുന്നത്? പിന്നെ അതിനുശേഷം നമുക്കറിയാം നമ്മൾ ആ ആഗ്രഹങ്ങൾ എങ്ങനെയാ ബാധിക്കും, നമ്മൾക്ക് എങ്ങനെയാ നടക്കുന്നത്. നമ്മളെ ആഗ്രഹം എന്തിനെ ബന്ധപ്പെട്ടിരിക്കുകയാണ്? നമ്മളെ ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് അല്ലെ. നമ്മളെ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളെ പ്രവർത്തികളും ചിന്തകളും ഒക്കെ നടക്കുന്നത്. അത് ഏതൊക്കെയാണ് ഗുണങ്ങള്? സാത്വികം, രാജസികം, ഈ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളുടെ ചിന്തകൾ നടക്കുന്നത്. അതിനനുസരിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് നമുക്കതിനുള്ള യോഗ്യത ഉണ്ടോന്ന് ഭഗവാൻ നോക്കിയിട്ടാണ് നമുക്ക് നമ്മളുടെ ആ ആഗ്രഹങ്ങൾ നിറവേറ്റിയിട്ട് തരുന്നത്. അപ്പൊ നമ്മൾക്ക് സത്യത്തിൽ എന്താണ്? നമുക്കിവിടെ യാതൊരു റോളും ഇല്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാൻ പറ്റും. ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാല് ഭഗവാൻ നമുക്ക് അതിനുള്ള അവസരങ്ങൾ തന്നുകൊണ്ടിരിക്കും. നമുക്കതിനുള്ള ബുദ്ധി തരും ഭഗവാൻ. നമ്മൾ ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരുന്നാല്, നമ്മൾ ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ടിരുന്നാല് നമുക്ക് ഭഗവാൻ എന്ത് ചെയ്യും? നല്ല ബുദ്ധി തരും. ആ ബുദ്ധിക്ക് അനുസരിച്ച് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. നിഷ്കാമ കർമ്മയോഗയിലൂടെ തന്റെ ദർശനവും പ്രവർത്തനവും ശുദ്ധീകരിക്കുന്ന ഒരാൾക്ക് അഷ്ടാംഗ യോഗ രീതിയിലൂടെ പരമാത്മാവിനെ ധ്യാനിക്കുന്നതിലൂടെ കൂടുതൽ പുരോഗതി കൈവരിക്കാൻ കഴിയും. പരമാത്മാവിനെ ധ്യാനിക്കുന്നതിലൂടെ ഭക്തിയോഗം വഴി ഒരാൾ ഭഗവാനോട് ഭക്തി വളർത്തിയെടുക്കുന്നു. അവർ കൃഷ്ണനെ ഇങ്ങനെ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ നിഷ്കാമ കർമ്മ യോഗയിലൂടെ തന്റെ ദർശനവും പ്രവർത്തനവും ശുദ്ധീകരിക്കുന്ന ഒരാൾക്ക് അഷ്ടാംഗ യോഗ രീതിയിലൂടെ പരമാത്മാവിനെ ധ്യാനിക്കുന്നതിലൂടെ കൂടുതൽ പുരോഗതി കൈവരിക്കാൻ കഴിയും. നിഷ്കാമ കർമ്മ യോഗയിലൂടെ ചെയ്യുമ്പോൾ എങ്ങനെയാ പറഞ്ഞാൽ, നമ്മൾ കർമ്മത്തിന്റെ ഇതൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യുന്ന അങ്ങനെ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ, നമുക്ക് നമ്മളെ ശുദ്ധീകരിക്കാൻ നമുക്ക് സാധിക്കും. അതേപോലെ അഷ്ടാംഗ യോഗയിലൂടെ എന്താ ചെയ്യുന്നത്? പരമാത്മാവിനെ ധ്യാനിക്കുക ചെയ്യുന്നത്. അപ്പോഴും കൂടുതൽ പുരോഗതി കൈവരിക്കാനായിട്ട് അഷ്ടാംഗ യോഗയിലൂടെ ഒരാൾക്ക് കഴിയും. പരമാത്മാവിനെ ധ്യാനിക്കുന്നതിലൂടെ ഭക്തിയോഗം വഴി ഒരാൾ ഭഗവാനോട് ഭക്തി വളർത്തിയെടുക്കുന്നു. അവൻ കൃഷ്ണനെ ഇങ്ങനെ മനസ്സിലാക്കുന്നു. എങ്ങനെയാ? നമ്മൾ പറഞ്ഞു, എന്തെന്നാ പറഞ്ഞ 5ാമത്തെ അധ്യായത്തിൽ ആ ശ്ലോകം പറയാണ്. നമ്മൾ ഭഗവാനെ കുറിച്ച് എങ്ങനെയാ മനസ്സിലാക്കേണ്ടത്? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ്, ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ്, എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഭഗവാൻ. അപ്പൊ നമ്മൾ പഠിച്ചു ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ്, ദേവന്മാരും സർവ്വലോകങ്ങളുടെയും അധിപനാണ്, എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയാണെന്ന് ആർക്ക് മനസ്സിലാകുന്നു? ഭക്തിയോഗം വഴി ഭഗവാനിന്റെ ഭക്തി വളർത്തിയെടുത്ത ഒരു ഭക്തന് മനസ്സിലാക്കാൻ സാധിക്കാണ് ഭഗവാൻ ആരാണെന്നുള്ളത് മനസ്സിലാവാണ്. എങ്ങനെയാണ്? ഭക്തിയോഗത്തിലൂടെ. ഭഗവാനില് ഭക്തി വന്നു കഴിഞ്ഞാല് നമുക്ക് ഭക്തി വരുമ്പോ എപ്പോഴാണ് അറിയുന്നത്? നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോ അല്ലെ. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഭക്തി ഭഗവാന്റെ അടുത്ത് കൂടുന്നത്. കാരണം നമുക്ക് ഒരാളെ കുറിച്ച് അറിയും തോറും നമുക്ക് അവരോട് എന്തൊരു ആദരവ് കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ എത്രയും നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ കഴിയുന്നോ അത്രയും നമുക്ക് മനസ്സിലാകാണ് ഭഗവാനെ കുറിച്ച് അല്ലെ. അപ്പോഴാണ് നമുക്കിത് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ എത്രയും നമ്മൾ എന്താ പറയുന്നത്, ജ്ഞാനം സമ്പാദിച്ച് ഭഗവാനെ കുറിച്ച് അറിയാൻ കഴിയുന്നോ അത്രയും നമുക്ക് ഭഗവാനോടുള്ള ആ ആദരവ്, ഭഗവാനോടുള്ള ഒരു ഭക്തി കൂടിക്കൊണ്ടേ ഇരിക്കും. പരമാത്മാവിന് ബോധം വർദ്ധിക്കുന്നു. ജ്ഞാനയോഗം എന്താ കിട്ടുന്നത്? ജ്ഞാനം കിട്ടുമ്പോ എന്താ നമ്മൾ മനസ്സിലാവണത്? നമുക്ക് നമ്മുടെ ശരീരമല്ല, നമ്മൾ ആത്മാവാണെന്ന് മനസ്സിലാവണം. നമ്മളെ ജ്ഞാനം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ഫസ്റ്റ് ജ്ഞാനം വർദ്ധിക്കുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാവണം നമ്മൾ എന്തല്ല, ശരീരമല്ല ആത്മാവാണെന്ന് പറയുന്നു. പിന്നെ ജ്ഞാനയോഗത്തിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയുമ്പോൾ നമ്മളുടെ ബോധം വർദ്ധിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ പരമാത്മാവിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് നമുക്ക് എന്ത് കിട്ടണം? നമുക്ക് ജ്ഞാനം സമ്പാദിക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് ഫസ്റ്റ് നമ്മൾ പഠിക്കുന്നത്. ഭഗവത്ഗീതയിൽ തന്നെ നമ്മൾ എന്താ പഠിക്കുന്നത്? 2ാമത്തെ അധ്യായത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അതാണല്ലേ. നമ്മൾ ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നത്. പിന്നെയാണ് നമ്മൾ ജ്ഞാനയോഗം, ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നത്. ഭഗവാനെ കുറിച്ച് അറിയുമ്പോഴാണ് നമുക്ക് എന്ത്
നമ്മളുടെ ഉള്ളിൽ നമുക്ക് പരിശുദ്ധി വരുന്നത്. അപ്പോഴാണ് നമ്മളുടെ ബോധം വർദ്ധിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് ആരറിയാൻ കഴിയുന്നത്? പരമാത്മാവായ ഭഗവാനെ കുറിച്ചിട്ട് അറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അഷ്ടാംഗ യോഗയുടെ വിപുലമായ ഘട്ടങ്ങൾ പരിശീലിക്കുന്നതിന് മുമ്പ് നിഷ്കാമ കർമ്മയോഗ പരിശീലിച്ച് ഒരാൾ ശുദ്ധീകരിക്കപ്പെടണം. അതിനാൽ ആദ്യ 2 ശ്ലോകങ്ങളിൽ ഭഗവാൻ കൃഷ്ണൻ നിഷ്കാമ കർമ്മയോഗത്തെ മഹത്വപ്പെടുത്തുന്നു. അപ്പൊ അഷ്ടാംഗ യോഗയുടെ വിപുലമായ ഘട്ടങ്ങൾ പരിശീലിക്കുന്നതിന് മുമ്പ്, അഷ്ടാംഗ യോഗയെ കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? നിഷ്കാമ കർമ്മയോഗ പരിശീലിച്ച് ഒരാള് ശുദ്ധീകരിക്കപ്പെടണം. അതിനാൽ ആദ്യത്തെ 2 ശ്ലോകത്തിൽ ഭഗവാൻ നിഷ്കാമ കർമ്മയോഗത്തെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ശ്ലോകം വായിക്കാം. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസീ ച യോഗീ ച ന നിരഗ്നിർന ച ക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു. ഭഗവാൻ എന്താ പറയുന്നത്? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അപ്പോ കർമ്മഫലത്തിൽ ആസക്തി ഇല്ലാതെ നമ്മളുടെ ധാർമ്മികമായ ഒരു ബാധ്യത മാത്രമാണ്, നമ്മളുടെ ഒരു ധർമ്മം മാത്രമാണ് കർമ്മം ചെയ്യുക എന്ന രീതിയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് ആര്? സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനല്ല. അപ്പൊ സന്യാസി എന്ന് പറഞ്ഞ ആരായിരിക്കും എന്ന് ഭഗവാൻ പറയുന്നത്? സന്യാസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കടമകൾ നിർവഹിക്കാത്ത ഒരു വ്യക്തിയെ സന്യാസി എന്ന് പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ കർമ്മത്തിൽ നിന്ന് ഒളിച്ചോടുന്ന വ്യക്തിയെ നമുക്ക് സന്യാസി എന്ന് പറയാൻ പറ്റില്ല. അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനൊന്നും നമുക്ക് സന്യാസി എന്ന് പറയാൻ പറ്റില്ല, അല്ലെ? സന്യാസി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ധർമ്മമാണ് എന്ത്? കർമ്മം ചെയ്യുക എന്നുള്ളത് നമ്മളുടെ ധർമ്മമാണ്. അതെങ്ങനെ ചെയ്യണം? അതിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ചെയ്യണം എന്ന് ചിന്തിക്കുന്ന, എന്ന് ചെയ്യുന്ന വ്യക്തിയാണ് ആര്? സന്യാസി. ആ സന്യാസി എങ്ങനെയായിരിക്കും? ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള ഈ പറഞ്ഞ കഴിവ് ആർക്കുണ്ടാവും? ആ സന്യാസിക്ക് ഉണ്ടായിരിക്കും. കാരണം കർമ്മം മുഴുവൻ അയാൾ എങ്ങനെയായിരിക്കും ചെയ്യുന്നത്? കൃഷ്ണാവബോധത്തോടെയാണ് കർമ്മം ചെയ്യുന്നത്. കാരണം അതിന്റെ ഒരു ഫലം ആഗ്രഹിക്കുന്നില്ല. ആ കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുമ്പോൾ എന്താണ്? ആ കർമ്മത്തിന്റെ ഫലം മുഴുവനും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ലാഭമോ നഷ്ടമോ ഫലം ഗുണോ ദോഷമോ ഒന്നും ആരാഗ്രഹിക്കുന്നില്ല? ഈ സന്യാസി ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ള വ്യക്തികളാണ് നമ്മൾ എന്ത് പറയണത്? സന്യാസി എന്ന് പറയുന്നത്. കാരണം അവർക്ക് എന്തറിയാം? അവര് ഭഗവാന്റെ ഒരു അംശമാണെന്നും ഭഗവാന്റെ അംശമായത് കൊണ്ട് അവരുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും പ്രവർത്തിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ്, അല്ലെ? കാരണം ഭഗവാന്റെ ദാസനാണ് നാം എന്നുള്ളൊരു ഭാവം ആർക്കുണ്ടാവും? ഇവർക്കുണ്ടായിരിക്കും. അതുകൊണ്ട് അവര് ഒരിക്കൽ പോലും ഒരു ചെറിയൊരു കാര്യത്തിന് പോലും അവരുടെ സംതൃപ്തിക്ക് വേണ്ടി അവർ പ്രവർത്തിക്കുന്നില്ല. അവർ പ്രവർത്തിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടായിരിക്കും? ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയായിരിക്കും. ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും യഥാർത്ഥ സന്യാസിമാര് പ്രവർത്തിക്കുന്നത്. യം സന്യാസമിതി പ്രാഹുർയോഗം തം വിദ്ധി പാണ്ഡവ നാഹ്യം സന്യസ്ത സങ്കൽപ്പോ യോഗി ഭവതി കശ്ചന. പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണെന്ന് നീ അറിയണം. പരിത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അതും യോഗം തന്നെയാണ്, അല്ലെ? യോഗം എന്നാൽ എന്താണ്? നമുക്കറിയാം. ഭഗവാനുമായിട്ടുള്ള കണക്ഷനാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗം എന്ന് പറയുന്നത്. യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണയെ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാവാനാവില്ല. അപ്പൊ പരിത്യാഗം എന്ന് പറയുന്നത്, പരിത്യജിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗം തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പൊ യോഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭഗവാനായിട്ടുള്ള കണക്ഷനാണ്. ആ യോഗി ആവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഇന്ദ്രിയ സുഖത്തിലുള്ള തൃഷ്ണ നമ്മൾ ഉപേക്ഷിക്കണം. നമ്മളുടെ ഇന്ദ്രിയ സുഖങ്ങള് എന്താ പറയുന്നത്? നമുക്ക് കിട്ടുന്ന ഇന്ദ്രിയ സുഖങ്ങള് അനുഭവിക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അത് നമ്മൾ ഉപേക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ആരാവാൻ സാധിക്കുള്ളൂ? യോഗി ആവാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് യോഗി ആവാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ അതിന് ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളെ ഇന്ദ്രിയ സുഖങ്ങള് നമ്മൾ ഉപേക്ഷിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആരാവാൻ പറ്റുള്ളൂ? യോഗി ആവാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോ നമ്മളെ ജീവാത്മാക്കള്, നമ്മുടെ ലക്ഷ്യം, നമുക്ക് എന്താണ് അറിയേണ്ടത്? നമ്മളെ മൂലസ്വരൂപം ആരാണെന്ന് നമുക്കറിയാം. ഭഗവാനാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കണം. മൂലസ്വരൂപം ഭഗവാനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അപ്പൊ അങ്ങനെയാവുമ്പോ എന്താ സംഭവിക്കുന്നത്? ഇരുന്നിട്ട് നമ്മള് ഭഗവാന്റെ ദാസനാണ്. അതായത് നമ്മൾ പറഞ്ഞു, ഒരു യജമാനന്റെ അടുത്തൊരു സേവകൻ എങ്ങനെയാണോ പെരുമാറുന്നത്, എങ്ങനെയാണ് യജമാനനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ആ സേവകന്റെ ലക്ഷ്യം, അല്ലെ? ഒരിക്കലും
സ്വന്തം സന്തോഷം, സ്വന്തം സുഖം സേവകൻ ചിന്തിക്കുന്നില്ല ഒരിക്കലും. ആ മനോഭാവത്തോടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാന്റെ അടുത്ത് ഓരോ പ്രവർത്തികളും ചെയ്യേണ്ടത്. കാരണം നമ്മളുടെ യജമാനൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാന്റെ സേവകരാണ് നമ്മൾ, ദാസന്മാരാണ് നമ്മൾ. അപ്പൊ ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. അതായത് നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാതെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ് നമ്മളെപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കേണ്ടത്. നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കേണ്ടത്. പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണെന്ന് നീ അറിയണം. പരിത്യാഗം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായില്ല, യോഗം തന്നെയാണ് പരിത്യാഗം. യോഗം എന്നാൽ പരമപുരുഷനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുക. പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാവാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇനി ഭക്തിയോഗവും അഷ്ടാംഗ യോഗവും എന്ന് പറയാതെ ഭക്തി യോഗം എന്ന് പറയുമ്പോൾ കൃഷ്ണനോട് ആസക്തിയോട് കൂടി പ്രവർത്തിക്കാനും അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാനും സാധിക്കും. മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളെ അപ്പൊ ഭഗവാനോട്, ഭക്തിയോഗത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാനോട് ആസക്തിയോട് കൂടി പ്രവർത്തിച്ചിട്ട് അങ്ങനെ നമുക്ക് മനസ്സിനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത് എന്താണ്? ഭക്തിയോഗത്തില്. അഷ്ടാംഗ യോഗയിലോ കർമ്മങ്ങളുടെ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കാൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാണ്. അങ്ങനെ നമ്മൾ മനസ്സിനെ, അപ്പൊ ഫസ്റ്റ് നമ്മൾ അവിടെ എന്താ ചെയ്യുന്നത്? ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്. അതുവഴി നമ്മൾ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കാണ്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ ആ കർമ്മഫലങ്ങളുടെ ആസക്തി ഇല്ലാതാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. കർമ്മഫലങ്ങളോടുള്ള നമ്മൾ ചെയ്യുന്ന കർമ്മഫലങ്ങൾ ഉണ്ടല്ലോ, അതിന്റെ കർമ്മങ്ങളുടെ ഫലങ്ങളിൽ നമ്മൾ ആസക്തി ഉപേക്ഷിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും? ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ നമ്മൾ മനസ്സിനെ കൺട്രോൾ ചെയ്യും. അങ്ങനെ നമ്മൾ കർമ്മങ്ങളുടെ ഫലങ്ങള് ആഗ്രഹിക്കാതിരിക്കില്ല. അതിൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ആസക്തി ഉള്ളത് ഇല്ലാണ്ടാക്കണം. നമ്മൾ അത് ഉപേക്ഷിക്കുക ചെയ്യുന്നത്. പക്ഷെ മറ്റേത് എങ്ങനെയാണ്? ഭഗവാനോട് ആസക്തി കൂട്ടിക്കൊണ്ട് നമ്മളെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കാൻ ശ്രമിക്കും. ഇതിൽ നമ്മൾ എന്താ ചെയ്യണത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സിനെയും കൺട്രോൾ ചെയ്തുകൊണ്ട് കർമ്മഫലങ്ങളോടുള്ള ആസക്തി നമ്മൾ എന്ത് ചെയ്യും? വേണ്ടാന്ന് വെക്കും, ഉപേക്ഷിക്കാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്തുകൊണ്ടാണ് അഷ്ടാംഗ യോഗയിൽ ചെയ്യുന്നത്. കൃഷ്ണാവബോധത്തിൽ നമ്മൾ എങ്ങനെ ചെയ്യുന്നത്? ഭഗവാനിലോടുള്ള ആസക്തി കൂട്ടാണ് ചെയ്യുന്നത്. ആരുരുക്ഷോർമുനേർ യോഗം കർമ്മ കാരണമുച്യത്തെ യോഗാരൂഢസ്യ തസ്സൈവ ശമാ കാരണമുച്യത്തെ. അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മമത്രേ മാർഗം. യോഗസിദ്ധിയാൽ ഉയർന്നവനാകട്ടെ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധനമാണ് ഉപായം. അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മമാണ് മാർഗം. യോഗസിദ്ധിയിൽ ഉയർന്നവനോ എല്ലാ പ്രവർത്തനങ്ങളുടെയും നിരോധനമാണ്, എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധനമാണ് ഉപായം. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞ, യോഗകൾ പലതരത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം, അങ്ങനെ കുറെ ഉണ്ട് അല്ലെ. അപ്പൊ ഇതില് ഫസ്റ്റത്തെ സ്റ്റെപ്പ് പറയണെന്ന് യോഗാരൂക്ഷുവാണ്, ഒടുവിലെത്തത് യോഗാരൂഢാണ്. അപ്പൊ ഇതില് നമ്മൾ പറഞ്ഞു വരുമ്പോ എങ്ങനെയാണ് പറയണത്? ഈ പറഞ്ഞ രീതിയിൽ വരുമ്പോ ഇത് തുടക്കക്കാരന് എന്താ പ്രാരംഭകനായിട്ടുള്ള സാധകന് കർമ്മത്തിൽ കൂടെയാണ് ചെയ്യുന്നത്. പക്ഷെ ഈ ഉയർന്നവനായിട്ടുള്ളെങ്കിലോ ഭൗതിക പ്രവർത്തനങ്ങള് എല്ലാതും നിരോധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ കർമ്മത്തിലൂടെ ചെയ്യും. ലാസ്റ്റത്തിൽ വരുമ്പോ എന്ത് ചെയ്യണത്? ഭൗതികത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും നിരോധിച്ചുകൊണ്ടാണ് ചെയ്യണത്. അതാണ് നമ്മളിതില് അഷ്ടാംഗ യോഗയിലെ പറ്റിട്ട് പറഞ്ഞു വരുന്നത്. പിന്നെന്താ പറയണത്? ഇതില് പരമപുരുഷനായി ബന്ധിപ്പിക്കുന്നതിന് യോഗം എന്ന് പറയുന്ന അത്യുന്നതമായ ആത്മസാക്ഷാത്കാരം നേടാനുള്ള കോണിയായി അതിനെ കണക്കാക്കാം. ഈ കോണിയുടെ പടികൾ ഒരു ജീവന് ഏറ്റവും താഴ്ന്ന ഭൗതിക തലത്തിൽ നിന്ന് തുടങ്ങി വിശുദ്ധമായ ആധ്യാത്മിക ജീവിതത്തിലെ പൂർണ്ണമായ സാക്ഷാത്കാരത്തോളം എത്തുന്നു. ഇതിലെന്താ പറഞ്ഞ, പരമപുരുഷനായി ബന്ധിപ്പിക്കുന്നതിന് യോഗം എന്ന് പറയുന്നു. അത്യുന്നതമായ ആത്മസാക്ഷാത്കാരം നേടാനുള്ള ഈ ആത്മസാക്ഷാത്കാരം നേടാനുള്ള ഒരു കോണിയായിട്ട് അതിനെ നമുക്ക് കണക്കാക്കാം. ഈ കോണിയുടെ പടികൾ ഒരു ജീവനെ ഏറ്റവും താഴ്ന്ന ഭൗതിക തലത്തിൽ നിന്ന് തുടങ്ങി വിശുദ്ധമായ ആധ്യാത്മിക ജീവിതത്തിലെ ഏറ്റവും പൂർണ്ണമായ ആത്മസാക്ഷാത്കാരത്തോളം എത്തുന്നു. അപ്പൊ ഏറ്റവും താഴ്ത്തുന്ന തൊട്ട് മുകളിലുള്ള നമുക്ക് എവിടം വരെ എത്താൻ പറ്റും? ഏറ്റവും മുകളിലേക്കുള്ള ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. ഭൗതിക തൃഷ്ണകളെല്ലാം ഉത്തേജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ബലം ഉത്തേജിച്ച് യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറഞ്ഞു. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞ യഥാഹി നേന്ദ്രിയാർത്ഥേഷു ന കർമ്മസ്വനുഷജ്ജതേ സർവസങ്കല്പ സന്യാസി യോഗാരൂഢസ്തദോച്യതേ. അപ്പൊ ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെയാണ് നമ്മൾ എന്ത് പറയുന്നത്?
യോഗാരൂഢൻ എന്ന് പറയുന്നത്. അപ്പൊ ഭൗതികമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും വേണ്ടാന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യും? യാതൊരു തരത്തിലുള്ള ഫലവും പ്രതീക്ഷിക്കാതെ പ്രവർത്തിക്കുന്ന ആളെ നമുക്ക് എന്തെന്ന് പറയാം? യോഗാരൂഢൻ എന്ന് പറയാം. അപ്പൊ ഭൗതികമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും വേണ്ടാന്ന് വിചാരിച്ച് നമ്മള് ഫലം ആഗ്രഹിക്കാതെ പ്രവർത്തിക്കുന്ന ഒരാളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? യോഗാരൂഢൻ എന്നതുകൊണ്ട് നമ്മള് ഉദ്ദേശിക്കുന്നത്. ആത്മീയ വികസനത്തിന്റെ ഗോവണി നമ്മള് പറഞ്ഞ ആ യോഗകളെ കുറിച്ച് പറഞ്ഞാണ്. ഫസ്റ്റ് നമ്മള് എന്താ പറയുന്നത്? ഭക്തിയോഗമാണ് ഏറ്റവും മുകളിൽ വരുന്നത് അല്ലെ. പ്രേമപൂർവ്വം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് ഭക്തിയോഗം. അഷ്ടാംഗ യോഗം എങ്ങനെയാണ്? കർമ്മ ഫലത്യാഗം, പിന്നെ ജ്ഞാനം, 8 മടങ്ങ് പാതയിലൂടെ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും നിയന്ത്രണം. അഷ്ടാംഗ യോഗ എന്ന് പറയുമ്പോൾ 8 സ്റ്റെപ്പുകൾ പറയുന്നുണ്ടല്ലോ. അതിലൂടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഹൃദയത്തിനുള്ളിലെ പരമാത്മാവിനെ കുറിച്ചുള്ള ധ്യാനമാണ് അഷ്ടാംഗ യോഗയില് പറയുന്നത്. പിന്നെ ജ്ഞാനയോഗത്തിലോ കർമ്മഫലത്യാഗം, പിന്നെ ബ്രാഹ്മണനെ കുറിച്ചുള്ള ഊഹക്കച്ചവട പരിജ്ഞാനം പ്ലസ് തപസ്. ജ്ഞാനയോഗം എന്ന് വെച്ചാൽ അറിവ് നേടിക്കൊണ്ടില്ല, നമ്മള് ജ്ഞാനം കരസ്ഥമാക്കിക്കൊണ്ട് ഭഗവാനെ കുറിച്ച് അറിഞ്ഞിട്ട് നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക് പോകുന്നതാണ് ധ്യാനയോഗം. കർമ്മയോഗം പ്ലസ് നിഷ്കാമ കർമ്മയോഗം എന്താണ്? ഒരു വ്യക്തിയുടെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുക. കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് നമ്മള് നിഷ്കാമ കർമ്മയോഗം എന്ന് പറഞ്ഞാൽ. ഫലവത്തായ തൊഴിലാളികൾ സ്വർഗീയ ഗ്രഹത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള ആചാരങ്ങൾ നടത്തുന്നു. വേദഗ്രന്ഥങ്ങൾക്കനുസൃതമായി നിയന്ത്രിത ഇന്ദ്രിയ സംതൃപ്തി കർമ്മകാണ്ഡം. അപ്പൊ നമ്മൾ പറഞ്ഞ പലതരത്തിലുള്ള യോഗകള്. ഫസ്റ്റ് നമ്മൾ നിഷ്കാമ കർമ്മയോഗം അല്ലെങ്കിൽ കർമ്മയോഗം, പിന്നെ ജ്ഞാനയോഗം, അഷ്ടാംഗ യോഗം, ഏറ്റവും മുകളിൽ ഭക്തിയോഗം. ഈ എല്ലാ യോഗയിലും നമുക്ക് ലാസ്റ്റ് എവിടേക്കാണ് നമ്മൾ എത്തുന്നത്? പരമസാക്ഷാത്കാരത്തിലേക്ക്, ഭക്തിയോഗത്തിലോട്ടാണ് എത്തുന്നത്. നമുക്ക് നേരിട്ട് ഭക്തിയോഗത്തിലേക്ക് പോവാം ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട്. അതല്ലെങ്കിൽ അഷ്ടാംഗ യോഗത്തിലൂടെയും ജ്ഞാനയോഗത്തിലൂടെയും നിഷ്കാമ കർമ്മയോഗത്തിലൂടെ ഒക്കെ നമുക്ക് എത്താം. അപ്പൊ അതിനൊക്കെ എന്താണ്? കുറച്ചും കൂടി സമയമെടുക്കും. ജ്ഞാനയോഗമാണെങ്കിൽ ആദ്യം നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനെ കുറിച്ച് പഠിച്ച് അപ്പൊ നമുക്ക് അങ്ങനെ വെച്ചിട്ടാണ് പിന്നെ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കർമ്മങ്ങൾ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ പോകുന്നത്. അഷ്ടാംഗ യോഗയിലാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഇന്ദ്രിയങ്ങളെ മനസ്സിനൊക്കെ കൺട്രോൾ ചെയ്ത് നമ്മുടെ ആഗ്രഹങ്ങൾ പിന്നെ കൺട്രോൾ ചെയ്ത് അങ്ങനെ നമ്മൾ എവിടേക്ക് എത്താണ്? ഭക്തിയോഗത്തിലേക്ക് എത്താണ്, ഭഗവാന്റെ അടുത്തേക്ക് എത്താണ് ചെയ്യുന്നത്. കർമ്മയോഗത്തിലൂടെ നമ്മൾ എല്ലാ ഫലങ്ങളും നമ്മൾ ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്തുകൊണ്ട് നമ്മൾ അങ്ങനെ എത്താണ് ചെയ്യുന്നത്. അപ്പൊ ഇതിലെല്ലാത്തിന്റെയും അങ്ങോട്ട് എവിടേക്ക് എത്താൻ പറ്റും? ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റും. പക്ഷെ ഏറ്റവും എളുപ്പമുള്ള സ്റ്റെപ്പ് ഏതാണ്? ഭക്തിയോഗമാണ്. നമുക്ക് ഭക്തിയോഗം ആവുമ്പോ എന്താ പറയുക, നമ്മള് ഭഗവത് സേവനങ്ങൾ ചെയ്തുകൊണ്ട് നേരെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ഭഗവാന്റെ പദത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ പ്രേമപൂർവ്വം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭക്തിയോഗമാണ് ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആയിട്ട് കാണുന്നത്. അടുത്തത് യോഗാരൂഢ, നിസ്സംഗതയോടെ പ്രവർത്തിക്കല്. അത് അടുത്ത ശ്ലോകത്തിൽ പറയുന്ന 5 മുതൽ 9 വരെയുള്ള പറയുന്ന സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപിളയെല്ലാം ഇതൊക്കെ തെറ്റുണ്ടിട്ട് ഇതിലറിയില്ല. പാപികളെയെല്ലാം നയിക്കട്ടെ. പാപികളെയെല്ലാം സമഭാവനയോടെ കാണുന്ന ഘട്ടത്തിൽ അവന്റെ മാനസിക നിയന്ത്രണം എത്തുമ്പോൾ ഒരു യോഗി നിഷ്കാമ കർമ്മയോഗം പോലും ഉപേക്ഷിക്കാം. എന്തുകൊണ്ട് എനിക്ക് ശുദ്ധബോധം ലഭിക്കുന്നില്ല? ശരീരത്തിലല്ല മനസ്സിൽ പ്രവർത്തിക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു യോഗാരൂഢൻ എന്ന് പറഞ്ഞ ആരാന്ന് നമ്മൾ പറഞ്ഞ എന്താണ്? യോഗാരൂഢൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതിക തൃഷ്ണകളെല്ലാം ഉപേക്ഷിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗാരൂഢൻ എന്ന് പറയുന്നത്. ആ യോഗാരൂഢൻ നമ്മൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ എങ്ങനെയുള്ള ആളായിരിക്കും? എല്ലാവരെയും സമഭാവനയോടെ കാണുന്ന ഒരാളായിരിക്കും. പാപികളെ ആയാലും സ്വന്തം സുഹൃത്തുക്കളെ ആയാലും ഗുണകാംക്ഷികളെ ആയാലും ശത്രുക്കളെ ആയാലും ഉദാസീനന്മാർ, ഈർഷ്യാലുക്കള്, ബന്ധുക്കള്, സജ്ജനങ്ങൾ ഇവയെല്ലാം എങ്ങനെ കാണും? സമഭാവനയോടെ കാണുന്ന ഒരാളായിരിക്കും ആര്? ഈ പറഞ്ഞ യോഗാരൂഢന്മാർ. അവരുടെ മാനസിക നിയന്ത്രണം അവരെത്തുമ്പോ എന്താണ്? നിഷ്കാമ കർമ്മയോഗം പോലും ഉപേക്ഷിക്കുക എന്ന് പറയാം. അപ്പൊ നിഷ്കാമ കർമ്മം പോലും ആ വ്യക്തികൾ ഉപേക്ഷിക്കുന്നതാണ് പറയുന്നത്. നമുക്ക് നോക്കാം. യോഗാരുരുക്ഷു യോഗാരൂഢ പറയാണ്. യോഗാരുരുക്ഷു എന്താണ്? അവൻ നിസ്സംഗതനോ ശുദ്ധനോ പുരോഗമിച്ചവനോ അല്ലാത്തതിനാൽ അവൻ പ്രവർത്തിക്കണം. അവൻ എങ്ങനെയുള്ള ആളല്ല? നിസ്സംഗതനാണ്. അവൻ ശുദ്ധനോ പുരോഗമിച്ചിട്ടില്ല, തുടങ്ങിയിട്ടുള്ളല്ലേ. അപ്പൊ അവൻ അത് കാരണം കൊണ്ട് എന്ത് ചെയ്യേണ്ടി വരും? അവൻ പ്രവർത്തിക്കണം. അവൻ ഫലദായകമായ ഫലത്തിൽ നിന്നുള്ള അകൽച്ച വളർത്തുകയാണ്.
ഫലദായകമായ ഫലത്തിൽ നിന്നുള്ള അകൽച്ച വളർത്തിക്കൊണ്ടുവരാ ചെയ്യുന്നത്. കർമ്മയോഗത്തിൽ ഏർപ്പെടുമ്പോൾ ആസനവും ഒരു പക്ഷേ പ്രാണായാമവും പരിശീലിക്കുന്നു. അപ്പൊ ഈ കാണിച്ചിരിക്കുന്നുണ്ടല്ലോ ഈ കുട്ടികളുടെ പോലെ നമ്മൾ ആദ്യം ഒറ്റടി വെച്ച് എന്താ പറയാ അഴഞ്ഞ് പതുക്കെ നടന്ന് അങ്ങനെ വെച്ച് സ്റ്റെപ്പ് കയറുന്നതാണ് യോഗാരൂഢ. അല്ലാണ്ട് ഒറ്റയടിക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് യോഗാരൂഢനെ പറ്റി പറയുന്നത്. യോഗാരൂഢ ഇന്ദ്രിയ സംതൃപ്തിക്കായി പ്രവർത്തിക്കരുത്, ഫലകരമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നില്ല, എല്ലാ ഭൗതിക മോഹങ്ങളും ത്യജിച്ചു, നിർദ്ദിഷ്ട ചുമതലകൾ ഉപേക്ഷിക്കാൻ അനുവദിച്ചിരിക്കുന്നു, നിഷ്കാമ കർമ്മയോഗം ഉപേക്ഷിക്കുന്നു, ലാസ്റ്റ് മുഴുവൻ സമയവും യോഗ പരിശീലിക്കുന്നു, പൂർണ്ണമായ ജ്ഞാനമുണ്ട്. അപ്പൊ ഭഗവാനെ കുറിച്ചിട്ട് എല്ലാ ജ്ഞാനമുണ്ട്, എല്ലാ സമയത്തും യോഗ പരിശീലിച്ച് കർമ്മയോഗം നിഷ്കാമ കർമ്മയോഗം ഉപേക്ഷിക്കുന്നു, പിന്നെ നിർദ്ദിഷ്ട ചുമതലകളെല്ലാം ഉപേക്ഷിക്കാനായിട്ട് പിന്നെ ഉപേക്ഷിച്ച് എന്താണ് സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് അല്ലാണ്ട് എല്ലാ പ്രവർത്തികളും ചെയ്യുന്നവരാണ് നമ്മൾ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ഉത്തരേതാത്മനാത്മാനം നാത്മനാമവസാദയേത് ആത്മൈവാഹ്യാത്മനോ ബന്ധുരാത്മൈവാ പുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിനെ തന്റെ മനസ്സെത്ര ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പോ മനുഷ്യൻ എങ്ങനെ ചെയ്യണം പറഞ്ഞ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ആത്മാവിനെ എന്താണ് മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പൊ മനസ്സാണ് നമ്മളുടെ എന്ത് ചിന്തിക്കുന്നത്, മനസ്സാണ് നമ്മളുടെ ബന്ധു ആകുന്നതും ശത്രു ആകുന്നതും. ആ മനസ്സ് എങ്ങനെയാണ് നമ്മളുടെ ബുദ്ധി അനുസരിച്ച് പ്രവർത്തിക്കുന്നതാണല്ലോ. അപ്പൊ നമ്മള് പരിശുദ്ധി ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ ബുദ്ധി പരിശുദ്ധിയാകും. അപ്പൊ നമ്മളെ മനസ്സും എന്ത് ചെയ്യും, ആ പരിശുദ്ധമായിട്ടുള്ള ചിന്താഗതികൾ വരും. അതല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്, നമ്മൾ ആ മിഥ്യാഹങ്കാരത്തിൽ പെട്ടിട്ട് നമ്മളെ മനസ്സും എന്ത് ചെയ്യും, ആ രീതിയിൽ തന്നെ ചിന്തിക്കുമ്പോൾ നമ്മളും അറിയാതെ നമ്മൾ എന്തിലേക്ക് വീണുകൊണ്ടിരിക്കും, നമ്മള് ആ കാര്യത്തിലേക്ക് വീണുകൊണ്ടിരിക്കും. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കണം, എപ്പോഴും മനസ്സിനെ ബന്ധു ആക്കിയിട്ട് നിർത്താൻ ശ്രമിക്കണം. ശത്രു ആക്കാതെ മനസ്സിനെ ബന്ധു ആക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മള് നല്ല ബുദ്ധിയോടെ പ്രവർത്തിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഭഗവാന്റെ എന്താ പറയുക ഭഗവാൻ നാമം ജപിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അതിന് കൃഷ്ണാവബോധമാണ് നമ്മൾ എപ്പോഴും മനസ്സിലുറപ്പിക്കുക. കൃഷ്ണാവബോധത്തോടെ നമ്മൾ സദാ മനസ്സിലുറപ്പിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള നമ്മളുടെ മാർഗം. ഇതിനൊക്കെ നമുക്ക് സാധിക്കാം. മനസ്സിനെ ബന്ധുവാക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനേ സാധിക്കുള്ളൂ, കൃഷ്ണാവബോധത്തിൽ സദാ മനസ്സുറപ്പിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് മുക്തി നേടാനുള്ള ഒരു ഉത്തമ മാർഗമായി നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതാണ് ഏറ്റവും ഉത്തമമായ മാർഗം. അതിന് നമ്മൾ എന്ത് ചെയ്യണം, കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കണം. അതല്ലാണ്ട് നമുക്ക് ഈ ആയിട്ടുള്ള ആത്മാവിന് ഒരു രക്ഷയില്ല. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇത് തന്നെ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ എന്താ സംഭവിക്കും, നമ്മൾ സ്വയം അധപ്പതിച്ചുകൊണ്ടേയിരിക്കും. മനസ്സ് മിത്രമാണോ ശത്രുവാണോ, നമ്മൾ മനസ്സിനെ ശത്രു ആക്കണമെങ്കിൽ ശത്രു ആക്കാം, മിത്രമാക്കണമെങ്കിൽ മിത്രമാക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മന ഏവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ ബന്ധായ വിഷയാസംഗോ മുക്തി നിർവിഷയം മനഃ. മനുഷ്യനെ ബന്ധനത്തിനും മോചനത്തിനും മനസ്സ് തന്നെ കാരണം. നമ്മളെ ബന്ധനത്തിനും മോചനത്തിനും ആരാണ് കാരണം, മനസ്സ് തന്നെയാണ് കാരണം. വിഷയാസക്തമാവുമ്പോൾ ബന്ധനത്തിനും വിഷയങ്ങളിൽ നിന്ന് വേർപെട്ടാൽ മുക്തിക്കും അത് ഹേതുവാകുന്നു. അമൃതബിന്ദു ഉപനിഷത്തിൽ പറയാണ്. അപ്പൊ നമ്മൾ വിഷയത്തിൽ ആസക്തി കൂടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, നമുക്ക് ബന്ധനത്തിനും ഇടയാകുന്നു. അതല്ല വിഷയങ്ങളിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞാലോ നമുക്ക് മുക്തിക്കും അത് അവസരം ഉണ്ടാക്കുക ചെയ്യണം. അപ്പൊ ബന്ധനത്തിനും മുക്തിക്കും കാരണമാകുന്നത് ആരാണ്, മനസ്സ് തന്നെയാണ്. അപ്പൊ അതിൽ നമുക്ക് ഒഴിവാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിനാൽ എല്ലായ്പ്പോഴും കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് പരമമുക്തിക്ക് കാരണം. അപ്പൊ എല്ലാ സമയത്തും മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കണം, കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പൊ കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഭഗവാനെ പറ്റിയിട്ടുള്ള കഥകളും കാര്യങ്ങളൊക്കെ കേട്ട് ഭഗവാൻ നാമൊക്കെ ചൊല്ലി നമ്മൾ ഇരുന്നാൽ മാത്രമേ നമുക്ക് മനസ്സിനെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ നമുക്ക് പരമമുക്തി കിട്ടാനായിട്ട് സാധിക്കുന്നുള്ളൂ. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്തെ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സു തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചവന് ആരാണ് ഏറ്റവും നല്ല സുഹൃത്ത്, മനസ്സ് തന്നെയാണ്. അതിന് കഴിയാത്തവനോ മനസ്സ് പരമശത്രുവായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിക്കുക എന്ന് പറഞ്ഞ എന്താണ്,
മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം അല്ലെ. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല സുഹൃത്ത് നമ്മളുടെ ആരാണ്? മനസ്സ് തന്നെയാണ്. അതല്ലെങ്കിലോ ഏറ്റവും വലിയ നമ്മളെ ശത്രു, പരമശത്രു ആയിരിക്കും മനസ്സ്. മനസ്സിനെ ജയിക്കാനായിട്ട്, മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് അഷ്ടാംഗ യോഗയുടെ ഉദ്ദേശം, മനനിയന്ത്രണം ഇല്ലാത്ത യോഗാഭ്യാസം എങ്ങനെയുള്ളതായിരിക്കും? ഒരു ബാഹ്യപ്രകടനം മാത്രമാണ്, സമയം പാഴാക്കൽ മാത്രമേ ആകുന്നുള്ളൂ. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ്? നമ്മളെ കാമം, ക്രോധം, ലോഭം, മോഹം ഇവയൊക്കെ നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് എന്തിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ നിയന്ത്രിക്കണം. അതെങ്ങനെയാണ്? നമുക്ക് നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തില് പരമാത്മാവായിട്ട് കുടികൊള്ളുന്ന ഭഗവാൻ ആരാണ്? പരമാത്മാവായി കുടികൊള്ളുന്ന പരമപുരുഷനായ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനായിട്ട് ജീവാത്മാവ് എന്ത് ചെയ്യണം? സ്വയം സന്നദ്ധനാകണം. അങ്ങനെ ജീവാത്മാവ് എന്ത് ചെയ്യണം? പരമാത്മാവിന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് പ്രവർത്തിക്കാനായിട്ട് നമുക്കത് ചെയ്യണമെങ്കിൽ എന്തുകൂടി വേണം? നമ്മളെ ഹൃദയത്തിൽ പരമാത്മാവ് ഉണ്ടെന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കണം അല്ലെ. അങ്ങനെ ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കണം. അതിന് നമ്മളെ കൃഷ്ണാബോധം നമ്മളെ സഹായിക്കുന്നു. അപ്പൊ നമ്മളെ മനസ്സ് എന്തായി മാറും? നമ്മളുടെ ഉറ്റ സുഹൃത്തായിട്ട് മാറും. അപ്പൊ നമ്മള് മനസ്സിനെ സുഹൃത്താക്കാനായിട്ട് എപ്പോഴും ശ്രമിക്കുന്നു. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്ന് തന്നെ. അടുത്തെന്താണ്? ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണാസുഖ ദുഃഖേഷു തഥാ മാനാപമാനയോഹോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെ തന്നെയാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കി കഴിഞ്ഞു കഴിഞ്ഞാല് ആ ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു എന്ന് പറയണം. കാരണം പിന്നെ മനസ്സിൻ്റെതായ നിയന്ത്രണത്തിലല്ലല്ലോ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഭഗവാനിലേക്ക് പ്രാപിക്കാനുള്ള എളുപ്പമാണ്. അപ്പൊ അങ്ങനെയുള്ള ആള് എല്ലാതും സമഭാവനയോടാണ് കാണാം. ചൂടും തണുപ്പും സുഖവും ദുഃഖവും മാനവും അപമാനം എല്ലാം അദ്ദേഹത്തിന് എങ്ങനെയായിരിക്കും? ഒരുപോലെ തന്നെയായിരിക്കും. അതിന് വേറൊരു പ്രോബ്ലം ഉണ്ട്. കാരണം മനസ്സ് ഉത്തമ പ്രകൃതിയിൽ ഉറച്ചു നിൽക്കുകയാണ്. അയാൾക്ക് ഭഗവാന്റെ കൽപ്പന അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പൊ ആ ഒരു ഉന്നതമായ നിർദ്ദേശം, ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ച്, പരമാത്മാവിന്റെ നിർദ്ദേശത്തിനനുസരിച്ചാണ് മനസ്സ് പ്രവർത്തിക്കുന്നത്. കാരണം മനസ്സിന് സ്വന്തമായിട്ടുള്ളൊരു കൺട്രോൾ ഇല്ലല്ലോ, മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ചു. അപ്പൊ അങ്ങനെ ആവുമ്പോ എന്താ സംഭവിക്കുന്നത്? അങ്ങനെയുള്ള വ്യക്തികൾക്ക് പരമപദത്തിലെത്താനായിട്ട്, പരമാത്മാവിനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതീന്ദ്രിയ അവസ്ഥയിലേക്ക് നമുക്ക് കടക്കാനായിട്ട് പറ്റും. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് സുഖവും ദുഃഖവും ഇതൊന്നും എന്ത് ബാധിക്കുന്നില്ല? ഭൗതിക ജീവിതത്തിലെ യാതൊരു വിധത്തിലുള്ള ദ്വന്ദ്ങ്ങളും അദ്ദേഹത്തിനെ ബാധിക്കുന്നില്ല. അയാൾ എങ്ങനെയായിരിക്കും? പ്രായോഗികമായിട്ട് സമാധിയിലായിരിക്കും. അതേപോലെ തന്നെ പരമാത്മാവിൽ മുഴുകുക എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്താനായിട്ട് സാധിക്കും. എങ്ങനെയുള്ള വ്യക്തികൾക്ക്? മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുള്ള വ്യക്തികൾക്ക്. അങ്ങനെയുള്ളൊരു വ്യക്തികൾക്ക് ഇതിന് എളുപ്പമായിരിക്കുന്നു. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമാലോഷ്ടാസ്മ കാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെയാണ്. എന്താ പറയണത്? അങ്ങനെയുള്ള വ്യക്തികൾക്ക് ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. അപ്പൊ യോഗി എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയുള്ള ആളായിരിക്കും? ജ്ഞാനം കൊണ്ടും, ജ്ഞാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെ കുറിച്ചിട്ടുള്ള അറിവാണ്? ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ് അല്ലെ. ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാൾക്ക് നമുക്ക് യോഗി എന്ന് പറയാം. അയാൾക്ക് എന്തറിയാം? ഭഗവാനെ കുറിച്ചിട്ടുള്ള പൂർണ്ണ ജ്ഞാനം ഉള്ളത് കൊണ്ട് അയാള് ഭഗവാനെ എങ്ങനെയാണ് കാണുന്നത്? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തികൾക്ക് എങ്ങനെയാണ് അയാളെ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ ഭൗതികതയിൽ എങ്ങനെയാണ്? ഭൗതികയിൽ അല്ല സ്ഥിതി ചെയ്യുന്നത്, അയാൾ അഭൗതികതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അയാളുടെ ദൃഷ്ടിയില് നമ്മൾ ഈ പറയുന്ന കല്ലും മണ്ണും സ്വർണവും ഒക്കെ ഒരുപോലെ ആയിരിക്കും എന്ന് പറയുന്നത്. അയാളെ സംബന്ധിച്ച് കല്ലിനും സ്വർണത്തിനും അയാൾ ഒരേ സ്ഥാനാണ് കാണുന്നത്. കാരണം അയാൾ എങ്ങനത്തെ ഒരു വ്യക്തിയാണ്? അയാൾക്ക് അറിയാം
ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം കൊണ്ട് ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തികള് ഈ ഭൗതിക ലോകത്തിൽ കാണുന്ന എല്ലാത്തിനെയും സമഭാവനയോടെ കാണുന്നവരായിരിക്കും. ഭൗതികതയിലല്ല അഭൗതികതയിൽ ജീവിക്കുന്നവരായിരിക്കും. അവർക്ക് ഭൗതികതയിൽ എല്ലാവരും ജീവിക്കുന്ന അവര് ഏതൊരു സമയത്തും എന്താണ് ഭഗവാനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് ഈ പറഞ്ഞ യോഗികള്. എന്താ പറയണത്? അത ശ്രീകൃഷ്ണ നാമാതി ധാവേദ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദോ സ്വയമേവാസ്ഫുരത്യതഃ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയും. അപ്പൊ ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നുണ്ട് എന്താണ്? അത ശ്രീകൃഷ്ണ നാമാതി ഭാവേഗ്രാഹ്യം ഇന്ദ്രിയഹി. അപ്പൊ ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാല് ഭൗതിക മാലിന്യത്തിൽ നിന്ന് ഭൗതിക സുഖത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തികൾക്ക് ഭഗവാന്റെ ഗുണോ, രൂപ, നാമം, ലീല ഇതിന്റെ സ്വഭാവം ഒന്നും ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നില്ല. അവർക്ക് ഭഗവത് സേവനം ചെയ്ത് നമ്മൾ പരിശുദ്ധീകരിക്കപ്പെടുമ്പോൾ നമ്മൾ ആ ഭൗതികമായിട്ടുള്ള നമ്മളുടെ ആ കൽമഷത്തിൽ നിന്ന് അതിൽ നിന്ന് നമുക്ക് മാറ്റം വന്നാൽ മാത്രമാണ് നമുക്ക് എന്തറിയാൻ സാധിക്കുന്നുള്ളൂ? ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ചും ഭഗവാന്റെ നാമത്തിനെയും രൂപത്തിനെയും ഗുണത്തിനെയും കുറിച്ച് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതിന് നമുക്ക് എന്താവശ്യമാണ്? ഭഗവത് സേവനം ചെയ്ത് നമ്മൾ പരിശുദ്ധരായാൽ മാത്രമേ നമുക്കത് സാധിക്കുന്നുള്ളൂ എന്ന് ഭക്തിരസാമൃത സിന്ധുവില് 1-2-234 ശ്ലോകത്തില് പറയുന്നുണ്ട്. അപ്പൊ അതിന് നമുക്കൊരാൾ അവസരം നമുക്ക് വേണം. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ മെയിൻ ആയിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് സത്സംഗം നമ്മൾ നോക്കേണ്ടത്. ഭഗവത്ഗീത, കൃഷ്ണാവബോധത്തിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ശാസ്ത്രമാണ് ഭഗവത്ഗീത. അതേപോലെ തന്നെ ലൗകിക ലോകത്തിൽ നമുക്ക് എത്ര പാണ്ഡിത്യം ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് എന്ത് ഉദിക്കണമെന്നില്ല? കൃഷ്ണാവബോധം ഉദിക്കില്ല. അതിന് നമ്മൾ എന്ത് വേണം? വിശുദ്ധരായിട്ടുള്ള ഈ പറഞ്ഞ യോഗികളായിട്ടും നമ്മളെ സീനിയേഴ്സ് ആയിട്ടുള്ള അങ്ങനത്തെ രീതിയിലുള്ള ഭക്തന്മാരുമായിട്ടുള്ള ഒരു സഹവാസം നമുക്ക് ആവശ്യമാണ്. അപ്പൊ ശുദ്ധമായിട്ടുള്ള ഭക്തി സേവനം ചെയ്യുന്നവരുടെ ആയിട്ടുള്ള ഒരു സഹവാസത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് കിട്ടുന്നുള്ളൂ? നമുക്ക് ഈ പറഞ്ഞ ജ്ഞാനവും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സത്സംഗങ്ങളിൽ പോകാം. ഭഗവാന്റെ കഥകളും ഭഗവാന്റെ രൂപലീലകളും അതൊക്കെ നമ്മൾ അറിയാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കണം. സുഹൃത് മിത്രാരുദാസീന മധ്യസ്ഥ്യേഷു ഭക്തുഷു സാധുഷ്യപീച പാപേഷു സമബുദ്ധിർവിശിഷ്യതേ. സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈശാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എന്നിവരെയെല്ലാം സമഭാവനയോടെ വീക്ഷിക്കുന്നവൻ അല്പം കൂടി പുരോഗതി നേടിയവനാണ്. ഇനി കുറച്ചും കൂടി പുരോഗതി നേടിയിട്ടുള്ളത് ആരൊക്കെയാണെന്ന് പറയുന്നത്? സ്വന്തം സുഹൃത്തുക്കള്, ഗുണകാംക്ഷികള്, ശത്രുക്കള്, ഉദാസീനന്മാർ, ഈശാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ ഇവരെയൊക്കെ സമഭാവനയോടെ വീക്ഷിക്കുന്നവരും എന്താണ്? അല്പം കൂടി പുരോഗതി നേടിയവരാണ്. കുറച്ചും കൂടി പുരോഗതി നേടിയിട്ടുള്ളവരാണ് ഇവരെന്നാണ് പറയുന്നത്. ഇനി മനസ്സിന്റെ 6 ശത്രുക്കള്: കാമം, ക്രോധം, ലോഭം, അസൂയ, മോഹം, മതം. എന്തൊക്കെയാണ് പറയണത്? മനസ്സിന്റെ 6 ശത്രുക്കള്. ഏറ്റവും ഫസ്റ്റ് പറഞ്ഞാണ് കാമം. നമ്മൾ ആഗ്രഹം, അല്ലെ? ആഗ്രഹം വരുമ്പോ നമുക്ക് ക്രോധം വരും. കിട്ടിയില്ലെങ്കിൽ നമുക്ക് ലോഭം, അസൂയ, മോഹം, മതം. ഈ 6 കാര്യങ്ങളാണ് മനസ്സിന്റെ ശത്രുക്കൾ പറയുന്നത്. ആരൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം, മാത്സര്യത, അതായത് അസൂയ, മോഹം, മതം. ഇതാണ് നമ്മള് 6 ശത്രുക്കൾ പറയുന്ന മനസ്സിന്റെ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും ആത്മസാക്ഷാത്കാരനിഷ്ഠനായ വ്യക്തി കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ ദർശിക്കുന്നു. അത് 6ാമത്തെ ശ്ലോകം നമ്മ പറഞ്ഞതല്ലേ. അല്പം കൂടി പുരോഗതി നേടിക്കഴിഞ്ഞാല് 6-9 അത് നമ്മൾ കണ്ടതാണല്ലോ. സ്വന്തം സുഹൃത്തുക്കളെ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈശാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികളെയെല്ലാം സമഭാവനയോടെ കാണുന്നു. ഈ 3ാമത്തെ പാർട്ട് കുറച്ച് നോക്കാം, അല്ലെ? 3ാമത്തെ പാർട്ടില് 6 മുതൽ 10 മുതൽ 32 വരെയുള്ള ശ്ലോകങ്ങള് യോഗ പരിശീലനത്തിന്റെ ഘട്ടങ്ങൾ. കൃഷ്ണൻ അഷ്ടാംഗ യോഗയുടെ സമ്പ്രദായങ്ങൾ വിവരിക്കുന്നു. ഫലം: യോഗാരൂഢ തികവുറ്റ ഘട്ടം, ആത്യന്തികമായി പരമാത്മാവിന്റെ ദർശനം. അപ്പൊ ഇനി നമ്മൾ അഷ്ടാംഗ യോഗയുടെ ഘട്ടങ്ങളാണ് പറയുന്നത്.
ഇത് യോഗയുടെ കുറെ പോസ്റ്റേഴ്സ് പറയാണ്. നമ്മൾ ഇതിനൊക്കെ നമുക്ക് യോഗ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഫിസിക്കലി എക്സസൈസ് മാത്രമാണ്. നമുക്ക് യോഗ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി ഭഗവാനായിട്ടുള്ള ഒരു കണക്ഷൻ ആണ് ഇത് ചെയ്യുന്നതാണ്. ഇത് ശരീരത്തിനെ ബുദ്ധിമുട്ടിക്കുക ചെയ്യണതില്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ശരീരത്തിന് നമ്മള് കഷ്ടപ്പെടുത്താണ് ചെയ്യുന്നത്. ഇതിനൊന്നും നമുക്ക് എന്തെന്ന് പറയാൻ പറ്റുന്നില്ല. ഇപ്പോഴെ കാണുന്ന തരത്തിലുള്ള കുറെ ഇതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും നമുക്ക് യോഗ എന്ന് പറയുന്നത്, നമ്മൾ പറയുന്ന യോഗയും ഈ യോഗയും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് ഇതൊക്കെ. ഇത് അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത് 8 അംഗബന്ധനം, അഷ്ടാംഗ യോഗ എന്ന് ഉദ്ദേശിക്കുന്നതാണ്. അപ്പൊ യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി, ഇതാണ് അഷ്ടാംഗ യോഗയിൽ പറയുന്നത്. ഫസ്റ്റ് നമ്മൾ പറയുന്നത് അഷ്ടാംഗ യോഗയില് ഫസ്റ്റ് യമ എന്നാണ്. ഫസ്റ്റ് നമുക്ക് യമങ്ങൾ, നിയമങ്ങൾ, അതായത് കുറച്ച് നമ്മൾ നിയമങ്ങൾ പാലിക്കാനുണ്ട്. അതാണ് നമ്മൾ എന്ത് പറയുന്നത് അഷ്ടാംഗ യോഗയിലെ ഫസ്റ്റത്തെ പറയണം. അപ്പൊ യമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശീലങ്ങൾ ഉപേക്ഷിക്കേണ്ട ശീലങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത് യമം എന്ന് പറയുന്നത്. നമ്മൾ എന്തൊക്കെ ശീലങ്ങൾ ഉപേക്ഷിച്ച് നിയമങ്ങൾ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പൊ നമ്മൾ ഉപേക്ഷിക്കേണ്ട ശീലങ്ങളെയാണ് നമ്മൾ യമം എന്ന് പറയുന്നത്. നിയമം എന്ന് പറയുന്നതോ സ്വയം പരിശീലിക്കേണ്ടത്, നമ്മൾ സ്വയം പരിശീലിക്കേണ്ടതിനെ നമ്മൾ എന്തെന്ന് പറയാം? നിയമം എന്ന് പറയാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നിയമം, പിന്നെ ആസന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റർ, നമ്മളായിരിക്കുന്ന ഒരു മെഡിറ്റേഷന്റെ സീറ്റ്, നമ്മളായിരിക്കുന്ന ഒരു പോസ്റ്ററിനാണ് നമ്മൾ ആസന എന്ന് പറയുന്നത്. പ്രാണായാമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രത്ത് കൺട്രോള്, പ്രാണത്തിന് നമ്മള് ബ്രത്തിനെ കൺട്രോൾ ചെയ്യുന്നതാണ് പ്രാണായാമ. പ്രത്യാഹാര നമ്മള് വിഡ്രോവൽ ഓഫ് സെൻസസ്, നമ്മുടെ ആ സെൻസിനെ നമ്മൾ വിഡ്രോ ചെയ്യുന്നത്, ശ്വാസോച്ഛ്വാസങ്ങളെ നിയന്ത്രിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത് പ്രത്യാഹാര പറയുന്നത്. പ്രാണായാമം എന്ന് വെച്ചെങ്കിൽ ശ്വാസങ്ങളെ നിയന്ത്രിക്കുന്നു. പ്രത്യാഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൻസുകളെ വിഡ്രോ ചെയ്യുന്ന, സെൻസുകളെ നമ്മൾ എന്ത് ചെയ്യുന്നത് പിൻവലിക്കുക ചെയ്യുന്നത് അല്ലെ. നമ്മളായൊരു ആഗ്രഹങ്ങൾ നമ്മൾ അതിനെ കുറച്ചുകൊണ്ടിരുന്ന ധാരണ എന്തായി? കോൺസെൻട്രേഷൻ, നമ്മളൊരു കോൺസെൻട്രേഷനിലേക്ക് എത്തി വന്നു, കുറച്ചും കൂടി നമ്മള് ധ്യാനത്തിലേക്ക് വന്നു അല്ലെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ധ്യാനം വന്നപ്പോ എന്തായി? ഫുള്ള് മെഡിറ്റേഷൻ ആയി, നമ്മള് സമാധിയിലേക്ക് എത്തി. മറ്റത് ശ്രദ്ധ വന്നു, ലാസ്റ്റ് വന്നിട്ട് സമാധിയിലേക്ക് വന്നു. സമാധിയിലേക്ക് വരുമ്പോ എന്താ ചെയ്യുന്നത്? കണ്ണടച്ചിരുന്ന് നമ്മള് ധ്യാനിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. നമ്മൾ ധ്യാനത്തിലേക്ക് വന്നു, ലാസ്റ്റ് വന്നിട്ട് സമാധിയിലേക്ക് വന്നപ്പോ കണ്ണടച്ച് ഇരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വന്നു. അപ്പൊ യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി, ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ നമ്മൾ പറയുന്നത്. അപ്പൊ യമം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയണത്? നമ്മൾ ഉപേക്ഷിക്കേണ്ട ശീലങ്ങളാണ് നമ്മൾ എന്ത് പറയുന്നത് യമം എന്ന് പറയുന്നത്. നിയമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിശീലിക്കേണ്ടതിനെ നമ്മൾ നിയമം എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആസനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്ററായി, പ്രാണായാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രത്ത് കൺട്രോൾ ആയി, പിന്നെ പ്രത്യാഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഡ്രോവൽ ഓഫ് സെൻസ്. പ്രത്യാഹാരത്തിലേക്ക് എത്തുമ്പോഴേക്കും നമുക്ക് എന്തായി? നമുക്ക് സെൽഫ് കൺട്രോൾ എത്തി തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് സ്വയം നമ്മളെ നിയന്ത്രിക്കാനായിട്ടുള്ള ഇത് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ധാരണ എന്ന് വെച്ചാൽ കോൺസെൻട്രേഷൻ വന്നു. അപ്പൊ നമ്മളെ സെൽഫ് ആയിട്ടുള്ള നമുക്ക് കൺട്രോൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ധ്യാനം വന്നിട്ട് ലാസ്റ്റ് വന്നിട്ട് സമാധിയിലേക്ക് എത്തുമ്പോഴേക്കും നമ്മൾ എന്തായി? സമാധിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മള് ധ്യാനിച്ചിരിക്കുന്നത്, നമ്മൾ കണ്ണടച്ച് നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകം കാണാൻ പറ്റും, പക്ഷെ കണ്ണടച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ കാണുന്നത്? ഭഗവാനെ ആയിരിക്കും നമ്മൾ ദർശിക്കുന്നത്. അതാണ് നമ്മൾ അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ നമ്മൾ പറയുന്നത്. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. യമം ഇതന്നെ ഒന്നുകൂടി പറയുന്നുണ്ട്. യമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഏകാന്തമായ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും എപ്പോഴും ശ്രദ്ധയോടെ മനസ്സിനെ നിയന്ത്രിക്കുകയും വേണം. നിയമം എന്ന് വെച്ചാല് ഭക്ഷണം, ഉറക്കം, ജോലി, വിനോദം എന്നീ ശീലങ്ങളിൽ മിതത്വം പാലിക്കുക. ആസനം, കുശപ്പുല്ല് നിലത്ത് വിതറുക, എന്നിട്ട് അത് ഒരു മാൻതൊലി കൊണ്ട് മൂടുക. ഇരിപ്പിടം വളരെ ഉയർന്നതോ താഴ്ന്നതോ ആയിരിക്കരുത്. ഒരു വിശുദ്ധ സ്ഥലത്ത് സ്ഥിതി ചെയ്യണം. ഒരാളുടെ ശരീരവും കഴുത്തും തലയും ഒരു നേർരേഖയിൽ നിവർന്നു നിൽക്കുകയും മൂക്കിന്റെ അറ്റത്ത് സ്ഥിരമായി നോക്കുകയും വേണം. ഇപ്രകാരം അസ്വസ്ഥമായി അടക്കിപ്പിടിച്ച മനസ്സോടെ ഭയമില്ലാത്ത ലൈംഗിക ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി മുക്തനായി ഭഗവാനെ ധ്യാനിക്കുക. അതാണ് ആസനത്തിൽ പറഞ്ഞു. പ്രാണായാമം പുറത്തേക്ക് പോകുന്ന ശ്വാസത്തിന്റെ ചലനത്തെ നിയന്ത്രിക്കുന്നതാണ്. പ്രത്യാഹാരം ഭൗതിക അസ്തിത്വത്തിന്റെ വിരാമം. ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്റെ മാനസിക പ്രവർത്തനങ്ങളെ അച്ചടക്കത്തിലാക്കുകയും ഭൗതികമായ ആഗ്രഹങ്ങളില്ലാതെ അതീന്ദ്രിയത്തിൽ സ്ഥിതി ചെയ്യുന്ന
ചെയ്യുകയും ചെയ്യുന്നു. അവൻ യോഗ നേടിയതായിട്ട് പറയപ്പെടുന്നു. ധ്യാനം വന്നപ്പോഴോ കാറ്റില്ലാത്ത സ്ഥലത്തെ വിളക്ക് കുലുങ്ങാത്തതുപോലെ മനസ്സിനെ നിയന്ത്രിക്കുന്ന അതീന്ദ്രിയമായ ആത്മാവിനെ കുറിച്ചുള്ള ധ്യാനത്തിൽ എപ്പോഴും സ്ഥിരത പുലർത്തുന്നു. സമാധിയിൽ വന്നപ്പോഴോ ഏറ്റവും വലിയ പ്രയാസങ്ങൾക്കിടയിലും പോലും അയാൾ എങ്ങനെയായിരിക്കും? ഒരാൾ ഒരിക്കലും കുലുങ്ങുന്നില്ല. ഭൗതിക സമ്പർക്കത്തിൽ നിന്ന് ഉണ്ടാകുന്ന എല്ലാ ദുരിതങ്ങളിൽ നിന്നുമുള്ള യഥാർത്ഥ സ്വാതന്ത്ര്യമാണ് ഇത്. അപ്പോ മറ്റെല്ലാ യോഗകളും ഭക്തിയോഗയുടെ ലക്ഷ്യത്തിലേക്കുള്ള പുരോഗതിയാണ്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടു, എല്ലാ യോഗയിലും ലാസ്റ്റ് എവിടേക്ക് എത്തുന്നത്? ഭക്തിയോഗയിലേക്ക് എത്താനുള്ളൊരു സ്റ്റെപ്പാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കർമ്മയോഗത്തിലൂടെയും ജ്ഞാനയോഗത്തിലൂടെയും അഷ്ടാംഗ യോഗത്തിലൂടെയും എല്ലാം നമ്മൾ എവിടേക്കാണ് പോകുന്നത്? ഭക്തിയോഗത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ ഏത് യോഗയിലൂടെ പോയാലും ഭക്തിയോഗത്തിലേക്ക് എത്തും. പക്ഷെ നമുക്ക് നേരെ കൃഷ്ണാബോധ പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തിട്ട് നമുക്ക് നേരെ എവിടേക്ക് പോകാൻ പറ്റും? ഭക്തി യോഗത്തിലോട്ട് കയറാൻ പറ്റും. അതല്ല കർമ്മയോഗത്തിലൂടെയും ജ്ഞാനയോഗത്തിലൂടെയും അഷ്ടാംഗ യോഗത്തിലൂടെയും പതുക്കെ പതുക്കെ നമുക്ക് എങ്ങോട്ട് എത്താൻ പറ്റും? ഭക്തി യോഗത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. പിന്നെ ആർക്കൊക്കെയാണ് യോഗി ആവാൻ ആർക്കൊക്കെ സാധിക്കില്ല എന്ന് പറയാണ്? നാത്യസ്നാതസ്തു യോഗോസ്തി ന ചൈകാന്ത മനസ്നതഃ ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ ഇനി പറയാണ്, വളരെ കുറച്ച് ഭക്ഷിക്കുന്നവരും കുറെ ഭക്ഷിക്കുന്നവരും കുറച്ചുറങ്ങുന്നവരും ഒട്ടും ഉറങ്ങാത്തവർക്കും ആർക്കും എന്താവാൻ പറ്റില്ല? യോഗി ആവാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അത് നമ്മൾ അങ്ങനെ കൺട്രോൾ ചെയ്യുന്ന വ്യക്തികളാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗി എന്ന് പറയുന്നത്. അപ്പൊ ഇത് ചെയ്യാൻ സാധിക്കാത്തവരെ നമുക്ക് എന്തെന്ന് പറയാൻ പറ്റില്ല? യോഗി ആവാനായിട്ട് കഴിയില്ല എന്ന് പറയണം. അവർക്ക് യോഗി ആവാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. ഏറെ ഭക്ഷിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ശരീരത്തിനെയും ജീവനെയും ഒരുമിച്ച് നിർത്താൻ ആവശ്യത്തിലധികം ഭക്ഷിക്കുക എന്നാണ് അർത്ഥമല്ലേ? നമുക്ക് ശരീരത്തിനെയും ജീവനെയും നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രമേ നമുക്ക് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമുള്ളൂ. കുറെ ഭക്ഷണം കഴിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അപ്പൊ അധികം ഭക്ഷിക്കാന്നാണ്, അതിനെ നിലനിർത്തുന്നതിനെല്ലാം അധികം ഭക്ഷിക്കാന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ആവുമ്പോ എന്താണ്? അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ നമ്മൾ എന്താ ചെയ്യുന്നത്? ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, സാത്വികങ്ങളായിട്ട് തമോ ഗുണമുള്ളവരുടെ ഭക്ഷണമാണ് മാംസം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ എന്താണ് പുകവലി, മദ്യപാനം, ഇതൊക്കെ പറയുന്നുണ്ടല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിക്കൊണ്ടായിരിക്കും. യോഗികൾ എന്താണ് ഇതൊന്നും കഴിക്കുന്നില്ല, ഇതൊക്കെ മാറ്റിക്കൊണ്ടാണ് ചെയ്യണത്. പക്ഷെ അവരെങ്ങനെയായിരിക്കും ചെയ്യേണ്ടത്? ഇതൊക്കെ ഒഴിവാക്കി ഭഗവാന് നിവേദിച്ച ഭക്ഷണമായിരിക്കും ചെയ്യുന്നത്. അപ്പൊ നമ്മളെ ഇന്ദ്രിയ സുഖത്തിനല്ലാതെ ഭഗവാനെ സന്തോഷിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ആഹാരം പാകം ചെയ്യുന്നതും നമ്മൾ കൊടുക്കുന്നതും കഴിക്കുന്നതും. ഭഗവാന് നിവേദിച്ചതിന് ശേഷമാണ് നമ്മൾ ഇതൊക്കെ ഉപയോഗിക്കുന്നത്. അതല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മള് അങ്ങനെയെല്ലാം ചെയ്യുന്ന വെച്ചാൽ നമ്മൾ എന്താ ഭുജിക്കുന്നത്? പാപത്തെയാണ് നമ്മള് ഭുജിക്കുന്നത്. അപ്പൊ നമ്മൾ കൃഷ്ണാബോധത്തിൽ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? കൃഷ്ണനെ നിവേദിച്ച ശേഷം മാത്രമേ നമ്മൾ ആഹാരം കഴിക്കാൻ പാടുള്ളൂ. അതും നമുക്ക് എങ്ങനെയാണ്? നമ്മളെ ശരീരത്തിനെ, നമ്മളെ ജീവനെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പോ നമുക്ക് എന്ത് സംഭവിക്കുന്ന പറയണത്? കൃഷ്ണാവബോധത്തില് വന്ന് നമുക്ക് യോഗത്തിൽ പൂർണ്ണത നേടാനായിട്ട് നമുക്ക് സാധിക്കും. അതെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ നമുക്ക് എന്താ പറയുക, നമുക്ക് യോഗി ആവാനായിട്ട് കഴിയില്ല. കാരണം നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണല്ലോ അതിന്റെ അർത്ഥം. അല്ലെങ്കിൽ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതല്ല കൃത്രിമമായി ആഹാരം ഉപേക്ഷിക്കുകയും സ്വന്തമായിട്ട് സൃഷ്ടിച്ച ഉപവാസ ചടങ്ങുകൾ ഇപ്പൊ നമ്മൾ കണ്ട യോഗാഭ്യാസങ്ങളൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ യോഗാഭ്യാസങ്ങളാണല്ലോ. തലകുത്തി നിൽക്കുന്നത്, ഇതൊക്കെ നമ്മൾ ഏതെങ്കിലും യോഗശാസ്ത്രങ്ങളൊന്നും പറയുന്നതല്ല. ഇതൊക്കെ സ്വന്തമായിട്ട് നമ്മൾ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും പിന്നെ സ്വന്തമായിട്ട് ഓരോ ഉപവാസങ്ങൾ പലതരത്തിൽ ചെയ്യുന്നതൊക്കെ എന്താണ്? ഒരാൾക്ക് യോഗയുടെ പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. നമ്മൾ കൃഷ്ണാബോധം ഉദിച്ചിട്ടുള്ള വ്യക്തികൾ എങ്ങനെയാണ്? നമ്മളെ ധർമ്മശാസ്ത്രങ്ങൾ പറഞ്ഞിരിക്കുന്ന രീതിയിലാണ് നമ്മൾ ഉപവാസങ്ങൾ അനുഷ്ഠിക്കേണ്ടതും നമ്മൾ ആചരിക്കേണ്ടത് ചെയ്യുന്നത്. അല്ലാത്ത ആവശ്യമില്ലാത്ത ഉപവാസങ്ങളും ഇതൊന്നും, പിന്നെ കുറെ ഭക്ഷണം കഴിക്കുന്നത്, ഇതൊന്നും യോഗ പരിശീലനത്തിന് എന്തില്ല, നല്ലതല്ല. അതൊന്നും നമുക്ക് അതിനുള്ള കഴിവും കിട്ടുന്നില്ല. നമുക്ക് അതിലേക്ക് മുന്നേറാൻ സാധിക്കുന്നില്ല. നമുക്കൊരു ഉയർച്ച ഉണ്ടാവുന്നില്ല.
അതേപോലെ തന്നെ ഉറക്കം പറയുന്നത് ദിവസത്തിൽ 6 മണിക്കൂർ കൂടുതൽ നമുക്ക് ഉറങ്ങേണ്ട ആവശ്യമില്ല. 24 മണിക്കൂറിൽ ആകെ 6 മണിക്കൂറാണ് നമുക്ക് ഉറങ്ങേണ്ടത്. അതല്ലാന്ന് വെച്ചാൽ നമ്മൾ ഏതിന് അടിമപ്പെട്ടു പോവാണ്? തമോ ഗുണത്തിന് അടിമപ്പെട്ടു പോകുന്നു. നമ്മൾ എന്തായി മാറും? നമ്മൾ അലസരും നമ്മള് തമോ ഗുണ ബാധിതനും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്ത് പരിശീലിക്കാൻ കഴിയില്ല? യോഗ പരിശീലിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ കൂടുതൽ ഉറങ്ങാനും പാടില്ല, കുറെ ഭക്ഷണം കഴിക്കാനും പാടില്ല, കുറച്ച് കഴിക്കാനും പാടില്ല, കുറച്ച് ഉറങ്ങാനും പാടില്ല. എല്ലാത്തിനും ഒരു നമുക്ക് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം മാത്രമേ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട് നമ്മളെ ഇഷ്ടത്തിന് നമ്മള് ചെയ്യണ്ടെന്നാണ് നമ്മളടുത്ത് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രേമാനന്ദേ. ഹരേ ഹരി ബോൽ. ഹരേ